വാട്സ്ആപ്പ് ഗായ്സ്, എല്ലാവർക്കും MTN PROയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ലൈറ്റ് ആംബിയൻസ് സിസ്റ്റമാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടതുപോലത്തെ അടിപൊളി ലൈറ്റ് ആംബിയൻസ് സിസ്റ്റം. നമ്മൾ സാധാരണ ഒരു കഫേക്കോ അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോകുമ്പോൾ അവർ ഫുള്ള് ലൈറ്റ് ആംബിയൻസ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ഇതുപോലത്തെ നമുക്കിന്ന് ചെയ്തുകൂടാം? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതുപോലത്തെ ഒന്ന് അടിപൊളിയായിട്ട് വളരെ സിമ്പിളായിട്ടൊരു കാര്യം ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല. നമ്മുടെ വീടിൻ്റെ ചുറ്റോടെ കിട്ടുന്ന കുറച്ച് സ്ക്രാപ്പ് ഐറ്റംസ് മാത്രം മതി. അപ്പോൾ നമുക്ക് നേരെ മേക്കിംഗ് വീഡിയോയിലേക്ക് പോയാലോ. സോ ഗൈസ്, നമ്മുടെ ഈ സിസ്റ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സ്ക്രാപ്പ് ഐറ്റംസ് ഒക്കെ നമ്മൾ കളക്ട് ചെയ്യണം. നമ്മുടെ ഫസ്റ്റത്തെ 2 സിസ്റ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഇതുപോലത്തെ മരത്തിൻ്റെ പീസസ് ഒക്കെ ആവശ്യമുണ്ട്. സോ ഗായ്സ്, നമ്മുടെ ഫസ്റ്റ് പ്രോജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് 3 മരത്തിൻ്റെ പീസസ് ആവശ്യമുണ്ട്. ഇതിൽ ഒന്ന് 25 സെൻറ്റിമീറ്ററും ബാക്കി 2 15 സെൻറ്റിമീറ്ററാണ് അളവ് വരുന്നത്. ഇതിൽ ഒരു 15 സെൻറ്റിമീറ്ററിൻ്റെ പീസ് നമ്മൾ 2 സൈഡും 45 ഡിഗ്രി മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. നമ്മളൊരു എൽ ഷേപ്പിലാണ് ഇത് വെക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഈ 45 ഡിഗ്രി കട്ട് ചെയ്ത പീസ് നമ്മുടെ എൽ ഷേപ്പിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് വെക്കേണ്ടത്. ഇത് നമുക്ക് ഇനി സ്ക്രൂ ചെയ്തിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കാം. ടോട്ടൽ 4 സ്ക്രൂസാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. താഴെ 2 മുകളിൽ 2 വരുന്ന രീതിയിൽ. നമ്മുടെ ഫസ്റ്റ് ഐറ്റം ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ബൾബ് പാസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോൾ ഡ്രിൽ ചെയ്യാണ്. ഗൈസ്, ടോട്ടൽ നമ്മൾ 3 ഐറ്റംസാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഈ 3 ഉണ്ടാക്കുന്നത് ഞാൻ നിങ്ങൾക്ക് എങ്ങനെ കാണിച്ചു തരാം. അതിനുശേഷം നമുക്കതിൻ്റെ വർക്കിംഗ് കാണാം. സോ ഗൈസ്, നമ്മൾ അടുത്ത ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഇത് ഉണ്ടാക്കുന്നത് നമ്മൾ കുറച്ചുകൂടെ ചെറിയ മരത്തിൻ്റെ പീസസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കട്ട് ചെയ്തു, അതിന് ശേഷം ഗ്രൈൻഡ് ചെയ്യാണ്. ഇനി നമുക്ക് വേണ്ട കുറച്ച് ആണിയാണ്. ഈ ആണി ഉപയോഗിച്ചിട്ട് നമ്മളൊരു സ്ക്വയർ ഷേപ്പിലുള്ള ഒരു ഫ്രെയിം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ടോട്ടൽ 2 ഫ്രെയിമാണ് വേണ്ടത്. ഈ 2 ഫ്രെയിം നമ്മളൊന്ന് ജോയിൻ ചെയ്യാൻ വേണ്ടി പോവാണ്. ജോയിൻ ചെയ്യുന്നത് മുകളിൽ 2 ഇതുപോലത്തെ പീസസ് വെച്ചിട്ടാണ്. ഗായ്സ്, പിന്നെ നിങ്ങൾ ആണി മേടുമ്പോഴൊക്കെ ഒന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. കയ്യിലൊന്നും തട്ടിക്കരുത്. പിന്നെ ആണി വീഴുന്ന ടൈമിൽ ചില ആണിയൊക്കെ വളയാനൊക്കെ ചാൻസ് ഉണ്ട്. ഇതൊക്കെ ഒരു കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ചിട്ട് ശരിയാക്കാവുന്നതാണ്. സോ ഗായ്സ്, നമ്മുടെ രണ്ടാമത്തെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതുപോലത്തെ ഒരു ബോക്സ് മോഡലായിട്ട് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ 3ാമത്തെ ഐറ്റം ചെയ്യാൻ വേണ്ടി പോവാണ്. ഈ 3ാമത്തെ ഐറ്റം ചെയ്യുന്നതിന് നമ്മളൊരു കമ്പിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ കമ്പി ഒരു വട്ടത്തിലായിട്ട് ചുറ്റി വെച്ചതാണ്. ഈ തുറന്ന് നടക്കുന്ന 2 എൻഡ് നമ്മളൊരു കയർ ഉപയോഗിച്ചിട്ട് കെട്ടാൻ വേണ്ടി പോവാണ്. ഇനി നമുക്ക് സിമ്പിളായിട്ട് കിട്ടുന്ന കുറച്ച് മരത്തിൻ്റെ ചുള്ളിക്കൊമ്പുകളാണ് വേണ്ടത്. ഈ ചുള്ളിക്കൊമ്പുകളെല്ലാം നമ്മൾ ഈ വട്ടത്തിൽ കെട്ടി വെക്കാൻ വേണ്ടി പോവാണ്.
നമ്മുടെ ചുള്ളിക്കൊമ്പുകളെല്ലാം കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ചൂടിക്കാട് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് ചുറ്റി വെക്കാം. ഒരു നല്ലൊരു ആംബിയൻസ് ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യണത്. സോ ഗായ്സ്, നമ്മുടെ 3 ഐറ്റംസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഹാങ് ചെയ്തിട്ട് ഒന്ന് ബൾബ് ഫിറ്റ് ചെയ്ത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ഫസ്റ്റത്തെ ഐറ്റം ഞാനൊരു സിപ്പ് ടൈ വെച്ചിട്ട് ടാഗ് ചെയ്തിട്ടാണ് വെക്കുന്നത്. നമ്മുടെ ചുമരിലൊക്കെ നമുക്കിത് ഡ്രിൽ ചെയ്ത് ഫിറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. ഞാനിവിടെ അങ്ങനെ ചെയ്യുന്നില്ല, അതിന് പകരമായിട്ടാണ് ഞാൻ സിപ്പ് ടൈ ഉപയോഗിച്ചിട്ട് ടാഗ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ബൾബ് ഇതിലൂടെ പാസ് ചെയ്യാം. ബൾബ് ചാടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് മുകളിൽ ചെറിയൊരു കെട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബാക്കിയുള്ള 2 ഐറ്റംസും ഇതുപോലെ തന്നെ കെട്ടി വെച്ചിട്ട് നമ്മൾ ബൾബ് ഫിറ്റ് ചെയ്യാണ്. സോ ഗായ്സ്, നമ്മുടെ എല്ലാ വർക്കും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സോ ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അമർത്തുക, അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടിൽ ദെൻ